ഗൈസ് അപ്പോൾ നമ്മളൊരു അടിപൊളി പാമ്പിനാണ് വാങ്ങിയത്. നോക്കി ആ അടിപൊളി മൂർഖൻ പാമ്പ് എന്ന് പറയാം. മൂർഖനാണോ അണലിയാണോ എന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്. പക്ഷേ അടിപൊളി കറക്റ്റ് റിയാലിറ്റി റബ്ബറിന് വരുന്നുണ്ട്. അതിങ്ങനെ വീണ ശരിക്കും പാമ്പ് വീണ എടുക്കണ മാതിരി തന്നെ ഉണ്ട് ഗൈസ്. നല്ല പാമ്പ് തന്നെ കണ്ടില്ലേ, പാമ്പ് തന്നെയാണ് കറക്റ്റ്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് അവളെ എടുത്ത് പോയിട്ട് നോക്കാം. ഇവിടെ ഇന്ന് പഠിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് ഇട്ടുകൊണ്ട് ഇതെങ്ങനെയാണ് ഇടേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. അതായത് സഫര വളരെ ഇങ്ങളെ പറ്റിയോ? കാല് പോയി എടെ? ഇല്ല ചെറിയ ചതുക്കൊക്കെ നല്ലതാണ് ഞങ്ങളെ. നമ്മളെ ഡ്യൂട്ടി കരിപ്പിലാന്ന് തോന്നുന്നു. സാധാരണ ഇങ്ങനെ സംഭവങ്ങളൊന്നും ഇങ്ങനെല്ലാം പ്രതികരിക്കാറ്.